Athirappily waterfalls in the താഴ്ഭാഗത്താണ് നമ്മൾ. ഹായ് ഓൾ, ട്രാവൽ ബീറ്റ്സിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ പ്രാവശ്യത്തെ വീഡിയോയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. യൂഷ്വലി ഏട്ടൻ പോകാറുള്ളത് ഫ്രണ്ട്സുമായിട്ടാണ്, പക്ഷേ ഇത്തവണ തികച്ചൊരു ഫാമിലി ട്രിപ്പാണ്. ഒത്തിരി കാലത്തിന് ശേഷമാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു ട്രിപ്പ് പോകുന്നത്. കാരണം നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, നമ്മളെ സെക്കൻഡ് ബേബിക്ക് ഇപ്പം ജസ്റ്റ് 7 months ആവുന്നേ ഉള്ളൂ. അപ്പം ഇവളുമായിട്ട് പോകുന്ന ആദ്യത്തെ ട്രിപ്പാണ്. കോഴിക്കോടിന് പുറത്ത് ഒരു സ്ഥലത്തും പോയിട്ടില്ല ലിച്ചുവായതിനു ശേഷം. അപ്പം എന്താ പറയുക, കൊച്ചു ഔട്ടിങ്ങിനൊക്കെ കോഴിക്കോട് പോകുകയെന്നല്ലാണ്ട് ഇങ്ങനെയൊരു ലോങ് ട്രിപ്പല്ല, കുറച്ചൊരു ലോങ് ട്രിപ്പ് പോകുന്നത് ആദ്യമായിട്ടാണ്. ലെച്ചൂസിൻ്റെ ആദ്യത്തെ ടൂറാണ്. അപ്പം മാക്സിമം നമുക്ക് കവർ ചെയ്യണമെന്നുണ്ട്, എൻജോയ് ചെയ്യണം, വീഡിയോസ് കവർ ചെയ്യണമെന്നുണ്ട്. നോക്കാം. ഹായ് ഓൾ, ലെച്ചൂസ് നല്ല ഉറക്കാണ്. നമ്മളിപ്പോൾ തൃശ്ശൂർ സിറ്റിയിലാണ് ഉള്ളത്. രാവിലെ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ പോയി തൊഴുതു. ഞാൻ ഒരുപാട് ക്ഷേത്രത്തിൽ പോയിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു ക്ഷേത്രാങ്കണം ഞാൻ കാണുന്നത്. നിറയെ വലിയ ചുറ്റുമതിലാണ് ഉള്ളത്. നമുക്ക് ഒരുപാട് പ്രദക്ഷിണം വെക്കാനുണ്ട്. നിറയെ മരങ്ങളും പച്ചപ്പും പഴമയും ഒക്കെ കൂടെ ഒരു വല്ലാത്തൊരു ഫീലാണ് നമുക്ക് കിട്ടുക. എത്ര നിന്നാലും എത്ര തൊഴുതാലും നമുക്ക് മതിയാവില്ല. അവിടെ നിന്ന് ഇങ്ങോട്ട് പോരാൻ തോന്നില്ല. വല്ലാത്തൊരു എന്തോ ഒരു ഫീലാണ് അവിടെ തൊഴാൻ പോയപ്പോൾ എനിക്ക് കിട്ടിയത്. പിന്നെ നമ്മളിപ്പം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് നമ്മൾ അതിരപ്പള്ളിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ ഉള്ളത് അതിരപ്പള്ളിക്ക് പോകുന്ന റൂട്ടിലാണ്. ഇന്ന് ഒരു വെറൈറ്റിക്ക് ഉച്ചഭക്ഷണം കള്ളിഷാപ്പിൽ നിന്നാണ്. ഇതുവരെ കള്ളിഷാപ്പിൽ നിന്നൊന്നും ഭക്ഷണം കഴിച്ചില്ല. എങ്ങനെയാണെന്നറിയില്ല, ഒന്ന് കഴിച്ചു നോക്കട്ടെ. ഭക്ഷണം ഇപ്പോൾ ഏകദേശം എല്ലാം എത്തിക്കഴിഞ്ഞു. കപ്പയുണ്ട്, പോർക്ക്, പിന്നെ ബീഫ് റോസ്റ്റ് ഉണ്ട്, ഫിഷ് കറി ഉണ്ട്, മോള് കഴിക്കുന്നത് പൊറോട്ട. പക്ക ഷാപ്പിലെ ഭക്ഷണം. സൂപ്പർ. നമ്മളിപ്പോൾ അതിരപ്പള്ളി എത്തിക്കഴിഞ്ഞു. ഇവിടെ നിന്ന് നോക്കിയാൽ അതിരപ്പള്ളിയുടെ ഒരു ദൂര കാഴ്ച നമുക്ക് കാണാൻ കഴിയും. അതിരപ്പള്ളി വാട്ടർഫാൾസിൻ്റെ എൻട്രൻസ് ഗേറ്റിന് തൊട്ട് മുന്നിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഈ എൻട്രൻസ് ഗേറ്റിൻ്റെ 200 മീറ്റർ പുറകിലായിട്ടാണ് ടിക്കറ്റ് കൗണ്ടർ വരുന്നത്. ഒരാൾക്ക് 40 രൂപയാണ് ഫെയർ വരുന്നത്. ഈ ഒരു ടിക്കറ്റ് വെച്ചിട്ട് അതിരപ്പള്ളിയിലും വാഴച്ചാലിലും നമുക്ക് പ്രവേശനം ലഭിക്കുന്നതാണ്. നമ്മളിപ്പോൾ അതിരപ്പള്ളി വാട്ടർഫാൾസിലാണുള്ളത്. വളരെ മനോഹരമായിട്ടുള്ളൊരു വ്യൂ ആണ്. എന്താണെന്ന് വെച്ചാൽ അത്രയും ടോപ്പിൽ നിന്നാണ് വെള്ളം വരുന്നത്. അതിൻ്റെ ആ ഫോഴ്സും ആ വെള്ളത്തിൻ്റെ ആ വരവൊക്കെ കാണുമ്പോൾ നമുക്ക് നല്ലൊരു ഫീലാണ് കിട്ടുക. ഇനി നമ്മൾ വാട്ടർഫാൾസിൻ്റെ താഴത്തെ വ്യൂ കാണാൻ പോവുകയാണ്. ഭയങ്കര കുത്തനുള്ള ഇറക്കാണ്. നമുക്ക് പോവാം.
ടൈം എന്ന് പറയുന്നത് 6 മണി വരെയാണ്. അപ്പോൾ ഞങ്ങൾ ആതിരപ്പള്ളിയുടെ കാഴ്ചകൾ കണ്ട് മടങ്ങാണ്.